രണ്ടവസ്ഥ എത്തുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. ഏതൊക്കെ അവസ്ഥ? ഒന്ന് സക്കറാത്തുൽ ഹാല്, തൊണ്ടക്കുഴിയിൽ ആത്മാവെത്തി നിൽക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമത്തെ എന്താ? അഞ്ഞൂറ് രൂപ മാറ്റുക മാറുന്നതുമാണ്. എന്തി പറയുക, ഇപ്പോഴും അവിടെ ഇരിക്കാൻ അഞ്ഞൂറ് രൂപ നോട്ട് മാറുന്നതിനും. ഏതാണ് രണ്ടാമത്തേത്? സൂര്യൻ പടിഞ്ഞാറുന്നു സംഭവിക്കുന്നതിന് മുമ്പ് ഈ രണ്ടവസ്ഥയും ഓരോരുത്തരുടെയും എന്താണെന്ന് അറിയാൻ പറ്റുന്ന കൈവക്കിക്കേ. അവിടെ ആരണ്ടൊക്കെ കൈവക്ക, കൈവടച്ച അറിയാതെ നോക്കിയാതെ നോക്കിയാതെ എന്താണ് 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 അറിയാൻ പറ്റുമോ? ആർക്കെങ്കിലും അറിയാമോ? ഒരാൾക്കും അറിയൂല, അറിയൂല. അറിയൂല. പിന്നെ പിന്നെ സക്കറാത്തിന്റെ ഹാൽ എന്താണെന്ന് അറിയോ? എന്നാണെന്ന് അറിയോ? അറിയോ. ഡേറ്റ് എന്നാണെന്ന് അറിയാൻ പറ്റുമോ? ഏത് സമയത്താണെന്ന് അറിയോ? ഈ വയത് പൂർത്തീകരിക്കുമെന്ന് എനിക്കുറപ്പുണ്ടോ? കേൾക്കുന്ന ശ്രോതാക്കളാകുന്ന നിങ്ങളിൽ എത്ര പേര് വീട്ടിൽ പോയി കിടന്നിട്ട് നേരം വിളിപ്പിക്കുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ രണ്ടവസ്ഥ എത്തുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എത്രയും പെട്ടെന്ന് തൗബ ചെയ്തോളൂ എന്നാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തൗബ ചെയ്യണം. അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ ഇഞ്ചിഞ്ചായി വേർപെടുത്തി കൊണ്ടു പോകുന്ന അവസരം അറിയില്ല. എങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തൗബയെ പിന്തിപ്പിക്കാൻ പാടില്ല. തൗബ എത്രയും പെട്ടെന്ന് ചെയ്യണം. തൗബയുടെ നിബന്ധനകൾ എന്തൊക്കെയാ? എന്തൊക്കെയാ തൗബയുടെ നിബന്ധനകൾ? നാല് നിബന്ധനകളാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. നാല് നിബന്ധനകൾ എന്തൊക്കെ അറിയണം, നമ്മൾ മനസ്സിലാക്കണം. റമദാൻ 27-ന് അന്ന് നമ്മൾ തൗബ ചെയ്ത് ഇറങ്ങിയതാ. നേരെ പോയി തിയേറ്ററിൽ സിനിമ ബുക്ക് ചെയ്യും. പോയി സിനിമയും കണ്ടു ആദ്യ അന്ന് 27-ാം രാവിലെ അന്ന് ഉസ്താദ് ചൊല്ലി തന്ന തൗബ നമ്മൾ നേറ്റ് ചൊല്ലി. അതല്ലാതെ നമ്മൾ പിന്നീട് ചെയ്ത തെറ്റുകളിൽ നിന്ന് നമ്മളൊന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുണ്ടോ? എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരിമാര് സഹോദരങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടെ നമ്മൾ എല്ലാവരും എന്താണ് തൗബയുടെ നിബന്ധനകൾ അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു. എത്ര എണ്ണമാണ്? നാല് നിബന്ധനകളാണ്. മനുഷ്യൻ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് ഖേദമുണ്ടാവുക, അതാണ് മർമ്മപ്രധാനം. ആദ്യമായിട്ട് ഒന്നാമതായിട്ട് നല്ല ഖേദമുണ്ടാകണം. അല്ലാഹു ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ഖേദം. ആ ഖേദമുണ്ടായാൽ നീ വിജയിച്ചു സയ്യിദുന റസൂലുള്ളാഹി. ഇന്ന് മനുഷ്യന് ഇല്ലാതെ പോകുന്ന വസ്തുത അതാണ്. ഒരു തെറ്റ് ചെയ്താൽ അതവന് ഖേദമില്ല. ഒരു സിനിമ കണ്ടു, ആ സിനിമ കണ്ടതിന് പേരിൽ അവന് സന്തോഷമല്ലാതെ ഇതുകൊണ്ട് അവന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഓർത്തിട്ട് അവനെ തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് ഖേദം ഉണ്ടാകുന്ന ഒരു മനസ്സിനി നമ്മുടെ മക്കൾക്കുണ്ടോ, നമുക്കുണ്ടോ, നമ്മുടെ സഹോദരിമാർക്കുണ്ടോ? ചിന്തിച്ചു ചിന്തിച്ചു അതില്ലാതെ വരുന്നത് അപകടമാണ്. തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ, തെറ്റ് ചെയ്യാത്തവരില്ല, തെറ്റ് ചെയ്തവരാണ് നമ്മളൊക്കെ. ആ തെറ്റ് ചെയ്തതാകുന്ന മനുഷ്യൻ പശ്ചാത്തപിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അള്ളാഹു ഞാൻ തെറ്റ് ചെയ്തു പോയി, ഇതിന്റെ അല്പം ഒരു കണ്ണുനീരോടുകൂടിയുള്ള ഒരു ഖേദമായിരുന്നു. അഭിനയത്തിന്റെ ഖേദമല്ല, മറിച്ച് യഥാർത്ഥമാകുന്ന മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു ഖേദമായിരിക്കണം അവിടെ ഉണ്ടാവുകണ്ടത്. അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ اطلب مطابا بالندامة مطلعا وبعزم ترك الذنب في مستقبلا وبراءة من كل حق الآدمي ولهذه الأركان فرعا وكملا ാണ് തൗബയുടെ ഘടകങ്ങൾ ഉലമാക്കൾ രേഖപ്പെടുത്തി. ഒന്നാമതായി ഖേദം, രണ്ടാമതായി ഏത് തെറ്റാണോ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തെറ്റ് ഒഴിയുക, പരിപൂർണമായി ഒഴിയുക. രണ്ടാമത്തത് കഴിഞ്ഞു, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ പിന്നെ മൂന്നാമത്തത് മോബി അസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ആ തെറ്റ് ഇനി ചെയ്യൂല എന്ന് ദൃഢനിശ്ചയ, അതാണ് നമുക്കില്ലാതെ നമുക്കില്ലാതെ പോകുന്ന സംഗതി. അതാണ് നമ്മൾ തെറ്റിൽ നിന്ന് ഖേദിക്കും, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു തൽക്കാലം നിൽക്കും, പക്ഷെ ഇനി ഒരിക്കലും ചെയ്യൂല എന്ന് നമ്മൾ ദൃഢനിശ്ചയം ചെയ്യൂല.
അത് മാത്രമല്ല തൗബയുടെ നിബന്ധനകൾ ഷുറൂത്തുകൾ ഇതൊക്കെ മേളിക്കണം. ഒന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഖേദം വേണം, അതാണ് ഏറ്റവും അടിസ്ഥാനം. രണ്ടാമതായി ആ ചെയ്തു ഉദ്ധരിക്കുന്ന തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മൂന്നാമതായി ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യൂല എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു അതല്പം കടുപ്പമുള്ളതാണ്, സൃഷ്ടികളോടുമായി ബന്ധപ്പെട്ട, അതായത് നിന്റെ സമൂഹവുമായി ബന്ധപ്പെട്ട, നിന്റെ ഭാര്യ, നിന്റെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹജനങ്ങൾ, അയൽവാസികൾ, നാട്ടുകാർ, അവരുമായി ബന്ധപ്പെട്ട ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് നീ പൂർത്തീകരിക്കണം, എന്നിട്ടേ നിന്റെ തൗബ സ്വീകരിക്കുകയുള്ളൂ എന്ന് നബിയുന റസൂലുള്ളാഹി. കടബാധ്യതകൾ, കടം വാങ്ങിയിട്ട് അത് കടം തിരിച്ചു കൊടുക്കൂല. ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവരുടെ നിന്ന് കടം വാങ്ങിച്ചു വെക്കുക. ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഇവരെന്ത് ചെയ്യുകയാണ്? സ്വീകരിക്കൂല. ആ ദുആ ആകാശത്തേക്ക് എത്തൂല. സയ്യിദുനാ റസൂലുള്ളാഹി ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരും. അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ. തൗബയെ സ്വീകരിക്കൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ നീ പരിപൂർണമായി പാലിക്കണേ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മൂന്ന് രീതിയിലാണ് മനുഷ്യന്റെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുക. ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുന്ന എത്ര നിലക്കാണ്? ഒന്ന് പരമേശ്വരന്മാരെ മൂന്ന് രീതിക്കാണ്, മൂന്ന് രീതിക്കാണ് നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുക. അതിലൊന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു റഖീബ് അതീദ് അലൈഹിസ്സലാം, റഖീബ് അതീദ് രണ്ട് മലക്കുകൾ മുഖേന നിങ്ങളുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. بسم الله الرحمن الرحيم إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد ما يلفظ من قول ما يلفظ من قول إلا لديه رقيب عتيد പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, റസൂലുള്ളയോട് അല്ലാഹു പറയുകയാണ് നബിയേ നബിയേ, അവിടുന്ന് അറിയണേ മനസ്സിലാക്കണേ, രണ്ട് മലക്കുകളെ അല്ലാഹു മനുഷ്യന്റെ മേൽ അധീനപ്പെടുത്തിയത്രേ. ഇനിയ തലഖൽ മുതലഖിയാനി അനിൽ യമീനി വ അനിൽ ശിമാലി ഖഈദ് മനുഷ്യന്റെ വലത് ഭാഗത്ത് റഖീബും മനുഷ്യന്റെ ഇടത് ഭാഗത്ത് അതീതെന്ന് രണ്ട് മലക്കുകളെ നാം സ്ഥാനീകരിച്ചു വെച്ച് രണ്ട് പേരെ വരെ നാം നിലനിർത്തിയത്രേ. മയൽ ഫിദു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബനതീ മനുഷ്യനവശ്യ നാവുകൊണ്ട് ഉച്ചരിച്ച് തീർക്കുന്നതും നാവുകൊണ്ട് ഉച്ചരിക്കാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നതുമല്ല. എല്ലാ നന്മ തിന്മകളെയും അവന്റെ വലത് ഭാഗത്തുള്ള മലക്കും ഇടത് ഭാഗത്തുള്ള മലക്കും കൂടി രേഖപ്പെടുത്തുമെന്ന് നബിയോലാഹി രണ്ട് മലക്കുകൾ മുഖേന നന്മ തിന്മകളെ രേഖപ്പെടുത്തുന്നു. ഇനിയൊന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു മനുഷ്യന്റെ അവയവങ്ങൾ അവന്റെ അടയാളങ്ങളെ എഴുതുമത്രേ നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ അവയവങ്ങൾ, കൈ, നമ്മുടെ കാല്, നമ്മുടെ കേൾവി, നമ്മുടെ കാത്, നമ്മുടെ മൂക്ക്, നമ്മുടെ നാക്ക് ഒക്കെ രേഖപ്പെടുത്തി വെക്കും. റഖീബത്തിൽ മാത്രമല്ല രേഖപ്പെടുത്തുന്നത്, ഇവിടെ പൊളിച്ചു നോക്കിയാൽ മലക്കും കാണാൻ പറ്റണം. ഇല്ലല്ലോ, ഈ കയ്യും കാലും ഒക്കെ നമ്മുടെ അമലുകൾ രേഖപ്പെടുത്തും. ആര് പറയാ? അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ എന്ന് പറയുന്ന ഖുർആനിന്റെ ഹൃദയമാകുന്ന സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയില്ലേ, നാളെ പടച്ചിറപ്പിന്റെ ദർബാറിൽ അല്ലാഹുവിന്റെ തിരുസമിതത്തിലെത്തുമ്പോ മനുഷ്യന്റെ നാവുകൾക്ക് നാം സീൽ വെക്കപ്പെടും, അവന്റെ വായകൾക്ക് സീൽ വെക്കപ്പെടും, അവന്റേതാകുന്ന കൈകാലുകൾ. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون നാളെ പടച്ചിറപ്പിന്റെ ദർബാറിൽ അല്ലാഹുവിന്റെ തിരുസമിതത്തിലെത്തുമ്പോ ഈ ലോകത്തുള്ളതാകുന്ന സർവ്വ മനുഷ്യരുടെയും നാവുകളെ അവരുടെ വായകളെ നാം സീല് വെക്കപ്പെടും.
നാവിനെ സംസാരശേഷി അള്ളാഹു അല്ലേ ഈ നാവ് കിടന്നിങ്ങനെ ചലിക്കുന്നുണ്ടല്ലേ നമ്മൾ കേൾക്കുന്നത്. ഇതേ സംസാരശേഷി കൈക്ക് തന്നെ റബ്ബ് കൊടുത്താൽ അള്ളാഹു കൊടുത്താൽ കൈ സംസാരിക്കൂലേ? മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു പറയുന്നു ഈ നാവിനുള്ളതാകുന്ന ഭൗതിക ലോകത്തുള്ളതാകുന്ന സംസാര വൈഭവ ശേഷി ഞാൻ പഠിച്ച റബ്ബ് അള്ളാഹു പറയുന്ന നാളെ അള്ളാന്റെ കോടതിയിലെ ദർബാറിൽ എത്തുമ്പോ ഈ നാവിന്റെ ശേഷി സംസാരിക്കാൻ പറ്റൂല. കാരണം നാവിലപ്പൊ കള്ളം പറഞ്ഞേക്കാ നാവിനവിടെ സീല് വെക്കപ്പെടും. എന്നിട്ട് എന്ത് സംസാരിക്കും? കൈ സംസാരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, കൈ സംസാരിക്കുമത്രേ, കൈ സംസാരിക്കുമത്രേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ അറിയാൻ വേണ്ടി കുമ്മനം ഉസ്താദ് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തതായ ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസാണ്. لا تحل له لا تحل له بالشهوة എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണേ, ദുനിയാവിൽ വെച്ചുകൊണ്ട് സുന്ദരമാകുന്ന ഭക്ഷണങ്ങള് ഭക്ഷണശാലകൾ പോയി റെസ്റ്റോറന്റിൽ പോയി പാതിരാത്രി സമയത്ത് എൻഫീൽഡുമായി കടന്നു ചെന്നിട്ട് ആ റെസ്റ്റോറന്റിന് മുന്നിൽ 350 ക്ലാസിക്ക് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ കയറി സുന്ദരമാകുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് എൻഫീൽഡിൽ പറപ്പിച്ച് വീട്ടിൽ പോയി കടന്നുറങ്ങുന്നതാകുന്ന ചെറുപ്പക്കാര സഹോദരങ്ങളെ, പാതിരാത്രി സമയത്ത് നീ നടത്തുന്ന അശ്ലീലതകൾ എന്തൊക്കെയാണ്? മോശപ്പെട്ട പ്രവണതകൾ എന്തൊക്കെയാണ്? വെള്ളത്തിന്റെ ബൂട്ട് കട്ട് ചെയ്തിട്ട് വല്ലാത്ത ശബ്ദത്തോടുകൂടി നാട്ടിലുള്ള ആളുകളെ മുഴുവനും ഉറക്കം കെടുത്തിക്കൊണ്ട് നടന്ന രാവുകളെ കുറിച്ച് എത്രയെത്ര സ്ത്രീകളാണ്, എത്രയെത്ര വൃദ്ധരാണ് ആ ബുദ്ധിമുട്ട് സഹിച്ചത്. നാട്ടിലുള്ളവർക്ക് മുഴുവനും പ്രയാസമായില്ലയോ? അല്ലാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാ, അത്തരത്തിലുള്ള ചെറുപ്പക്കാരാകുന്നതാകുന്ന ആളുകൾ ഫിസ്മായിക്കിന്റെ ഭക്താക്കള് തന്റെ ശരീരത്തെ സിനിമാ നടന്മാരെ പോലെ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നതാകുന്ന സഹോദരങ്ങള്, അവരെ ബസ്സിന്റെ കണ്ടക്ടറായിട്ട് ബസ്സിന്റെ കിളിയായിക്കൊണ്ട് നിൽക്കുമ്പോ പാവപ്പെട്ട പെൺകുട്ടികൾ ബസ്സിന്റെ മുന്നിലെ സീറ്റിലേക്ക് അവരതാ ബസ്സിന്റെ സൈഡ് വരാതയിലൂടെ അവർ മുന്നോട്ട് കയറുമ്പോ അവരുടെ ശരീരത്തിന്റെ മാംസതലമാകുന്ന ഭാഗങ്ങളിൽ നിന്റെ കയ്യെ സ്പർശിച്ചാൽ ഒരു പെണ്ണിനെ നോക്കിയില്ല, ഒരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് നോക്കിയില്ല. ആ പെണ്ണിന്റെതാകുന്ന ശരീരത്തിന്റെ ഏതെങ്കിലും മാംസതലമാകുന്ന ഭാഗങ്ങളിൽ അവൻ മനഃപൂർവ്വം കൈകൊണ്ട് വന്ന് വെച്ചാൽ അള്ളാന്റെ കോടതിയിലേക്ക് അവൻ കടന്നു വരുമത്രേ. തൃക്കാക്കരയിലുള്ള സഹോദരനാകട്ടെ, മലയപ്പള്ളിയിലുള്ള ചെറുപ്പക്കാരനാകട്ടെ, അള്ളാന്റെ കോടതിയിലേക്ക് അവൻ കടന്നു വരുമത്രേ. എന്തുകൊണ്ടെന്ന് അറിയുമോ? ദുനിയാവിൽ അവൻ തൃക്കാക്കരയിൽ നിന്ന് വടക്കോട്ട് ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ അവൻ കിളിയായി നിലകൊണ്ടവനാ. അവൻ ബസ്സിൽ കയറിയപ്പോ അവനതാ പാവപ്പെട്ട സഹോദരിമാരുടെ ശരീരത്തിലേക്ക് മുട്ടീരി മെതിഞ്ഞുകൊണ്ട് അവൻ വികാരം ക്ഷമിപ്പിച്ചവനാണ്. അവൻ അവളെ ഇക്കിളിപ്പെടുത്തുന്ന സ്വഭാവത്തിലേക്ക് വൈകൃതമാകുന്ന സ്വഭാവം അവന്റെ ശരീരത്തിൽ ഊട്ടപ്പെട്ടതിന്റെ പേരിൽ അവനെ രതി നിർവേദം നടത്തിയവനാ. അത്തരത്തിലുള്ള ആളുകളെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നത് അവന്റെ രണ്ട് കൈകളും അവന്റെ പിരടിയിലേക്ക് വെച്ച് കെട്ടുമത്രേ. നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് അവൻ കടന്നു വരുമ്പോ അവന്റെ രണ്ട് കരങ്ങളും അവന്റെ പിരടിയിൽ വെച്ചുകൊണ്ട് കെട്ടപ്പെട്ടിട്ടുണ്ടാകും അത്രേ. എന്നിട്ടോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ എത്തുമ്പോ ബസ്സിൽ വെച്ചുകൊണ്ടോ ബീച്ച് റോഡിൽ വെച്ചുകൊണ്ടോ പൊതുനിരത്തിൽ വെച്ചുകൊണ്ടോ അന്യ പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ അവരുടെ കവിളത്തടത്തിൽ വേണ്ട അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീ ചുംബിച്ചു പോയിട്ടുണ്ടെങ്കിൽ നരകത്തിൽ വെച്ചുകൊണ്ട് പഠിപ്പിച്ചതാകുന്നതായ
കത്രിക കൊണ്ട് അവന്റെ രണ്ട് ചുണ്ടുകളെയും അല്ലാഹു മുറിച്ച മാറ്റുമത്ത് നബിയുനാ റസൂലുള്ളാഹി തൗബ ചെയ്യണേ ചെറുപ്പക്കാരേ തൗബ ചെയ്യണേ സഹോദരാ നീ ദുനിയാവിൽ എത്രയെത്ര പ്രണമായിട്ടാണ് നീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് ശാരീരിക വേഴ്ചയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത് അവപ്പെട്ട പെണ്ണിന്റേതാകുന്ന ഫോട്ടോ അവളെ ചാറ്റ് മുഖേന നിനക്ക് നൽകുമ്പോ അത് മോർഫിംഗ് നടത്തിയിട്ട് അശ്ലീലമാകുന്ന സിനിമകളിലേക്ക് നീ ചേർത്ത് വെച്ചില്ലയോ ആ സിനിമകൾ കാണിച്ചിട്ട് നിന്റെ ഈ ബോഡി ലോകത്തിന് മുഴുവൻ ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് പാതിരാത്രി സമയത്ത് വീടിന്റെ പിന്നാപുറത്തേക്ക് പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട സഹോദരിയെ കൊണ്ടുവന്ന് പറമ്പത്തും പാടത്തും കൊണ്ടുവന്ന് അവരുടെ ശരീരത്തെ നശിപ്പിച്ചില്ലയോ നീ ഒരു ചുംബനമാണ് കൊടുത്തതെങ്കിൽ പോലും നരകത്തിൽ വെച്ചുകൊണ്ട് പഠിപ്പിച്ച കത്രി കൊണ്ട് നിന്റെ രണ്ട് ചുണ്ടുകളെ അല്ലാഹു സമാനിയാക്കലാകുന്ന ശിക്ഷയുടെ മലക്കുകൾ കൊണ്ട് നിന്റെ ചുണ്ടിനെ മുറിച്ചു മാറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അവളുമായിട്ടങ്ങാണ് നീ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഇടത് കാലിന്റെ തുടയല്ല അല്ലാഹുവിന്റെ ദർബാറിലെത്തിയിട്ട് റബ്ബിന്റെ മുന്നിൽ സാക്ഷി നിന്നുകൊണ്ട് പറയുമത്രേ നിന്റെ ഇടത് കാലിന്റെ തുടയല്ല റബ്ബിനോട് വിളിച്ചു പറയുമത്രേ അല്ലാഹിയാണ് റബ്ബേ ഇന്നാലിന്ന പെണ്ണിനെ ഇന്ന മഹല്ലത്തിലുള്ള സഹോദരിയെ ഇന്ന നാട്ടിലുള്ള പെണ്ണിനെ ബാംഗ്ലൂർ വരെ പഠിക്കാൻ പോയപ്പോ ബാംഗ്ലൂരിലേക്ക് വരെ വണ്ടി കയറിയപ്പോ ആ പെണ്ണുമായിട്ട് ഇവൻ തൊട്ടൊരുമിന്നു അല്ല ഞാൻ സാക്ഷിയാണെന്ന് നിന്റെ ഇടത് കാലിന്റെ തുടയല്ല നിനക്കെതിരായി സാക്ഷി പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചതാകുന്ന സർവ നന്മകളും നിങ്ങൾ പ്രവർത്തിച്ചതാകുന്ന സന്മതിന്മകളും അല്ലാഹുവിന്റെ ദർബാറിൽ വിളിച്ചു പറയുക നിങ്ങളുടെ നാവുകളല്ല നിങ്ങളുടെ കൈകളാണ് നിങ്ങളുടെ കൈകളാണ് കൈകളാണ് കൈകൾ വിളിച്ചു പറയുമ്പോ നിങ്ങളുടെ തുടയല്ലകൾ സാക്ഷി നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീക് തരട്ടെ മനുഷ്യൻ ചെയ്ത നന്മകൾ മുഴുവനും അവൻ ചെയ്ത തിന്മകൾ മുഴുവനും എല്ലാം അവന്റെ കൈകൾ വിളിച്ചു പറയും വായിക്ക് സീല് വെക്കപ്പെടുമ്പോ തുക്കല്യമനായി നമ്മളോട് ആര് സംസാരിക്കും കൈകൾ സംസാരിക്കും അവർ പ്രവർത്തിച്ച സർവ നന്മ നന്മ തിന്മ പ്രവർത്തനങ്ങൾ കൊണ്ട് അർത്ഥം നമ്മളിപ്പോ വെച്ചത് ഇതൊക്കെ ഓതുമ്പോ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടോ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഞാൻ എന്റെ വിഷയം പൂർത്തീകരിച്ചിട്ടില്ല ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം പറയും രണ്ടു മണിക്കൂർ ആയാലും ഇൻഷാല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ നീ സൂർ എന്ന കാഹളത്തിന്റെ ഊത്ത് പറഞ്ഞിട്ടില്ല മൂന്ന് ഊത്തുണ്ട് ഒന്നാമത്തെ ഊത്ത് നഫത്തുൽ ഫസഅ് രണ്ടാമത്തെ ഊത്ത് നഫത്തുൽ സഇഖ് മൂന്നാമത്തെ ഊത്ത് നഫത്തുൽ ബഅസ് പുനർജീവിപ്പിക്കുന്ന ഊത്ത് ഒന്നാമത്തെ ഊത്ത് എല്ലാവരെയും പേടിപ്പിക്കാനുള്ള ഊത്ത് രണ്ടാമത്തെ ഊത്ത് എല്ലാവരെയും മരിപ്പിക്കാനുള്ള ഊത്ത് മൂന്നാമത്തെ ഊത്ത് അവിടെ നിന്ന് മഹ്ശറിയിലേക്കുള്ള പുനർജീവിപ്പിക്കുന്ന ഊത്താണ് മൂന്ന് ഊത്ത് ആര് പറയുന്നു സയ്യിദുനാ റസൂലുള്ളാഹി അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസാണ് മൂന്ന് ഊത്തുകളെയാണ് അല്ലാഹു റസൂൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഇൻഷാ അല്ലാഹ് പിന്നീട് കടക്കാം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ അല്ലാഹു ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ വിഷമങ്ങളൊക്കെ അല്ലാഹു ദൂരീകരിച്ചുമാറാകട്ടെ നല്ല ദിവസമാണ് നല്ല സമയങ്ങളാണ് ഈ സമയങ്ങളും സന്ദർഭങ്ങളും പടച്ചറപ്പിന്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മൾ മാറ്റി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ മലയപ്പള്ളി അൽഹംദുലില്ലാ നമ്മുടെ ഒരു ചെറിയ മഹല്ലാണ് തിരുക്കാക്കരയുടെ മഹല്ലാണ് അല്ലേ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ
നമ്മുടെ ഈ പള്ളിക്ക് ഒരു സ്ഥിര വരുമാനം, അതിനു വേണ്ടി രണ്ട് കടമുറികൾ നമ്മുടെ ഈ സ്ഥലത്ത് തന്നെ എടുക്കാൻ നമ്മൾ നിയത്താക്കി. നമ്മുടെ പരിപാലക സ്വാധീനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിന് നല്ല ഒരു തുക സംഭാവന വെച്ച് നരവരവല്ല ആദ്യമായിട്ട് ഒരാൾ എണീക്കും, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരാളുണ്ടാവും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ഒരാൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ സ്വതകകൾ പാരത്രിക ലോകത്ത് വിജയത്തിന് അള്ളാഹു നിദാനമാക്കുമാറാവട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട് അള്ളാഹു നമ്മയെ, നമ്മുടെ കുടുംബാദികളെയും ബന്ധുമിത്രാദികളെയും അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ. ഭർത്താവ് അറിയാതെ എടുത്ത് മാറ്റിയത് 500,000 ഇനി ഇതിപ്പോ അത് എവിടെ കൊണ്ട് മാറ്റിയത്. അള്ളാഹു നമ്മുടെ സഹോദരിമാരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ, ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. നമുക്കൊക്കെ അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതം, കുടുംബ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. അഷറഫുൽ അൽക സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ മേലായിരിക്കും കിയാമത്ത് നാൾ ഉണ്ടാവുക. കുറച്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇൻഷാഅല്ലാഹ് നമുക്ക് മറ്റ് വർത്തമാനങ്ങളിലേക്ക്. ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ മേലായിരിക്കും കിയാമത്ത് നാൾ സംഭവിക്കുക. ആ ഒരു അവസ്ഥയെത്തുന്നതിന് മുമ്പ് അള്ളാഹു നമുക്ക് മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മോശപ്പെട്ട ആളുകളാകാൻ നിൽക്കരുത്. കാരണം എന്താ, അവരുടെ മേലായിരിക്കും കിയാമത്ത് നാൾ ഉണ്ടാവുക എന്നാണ് പ്രവാചകന്റെ മുന്നറിയിപ്പുള്ളത്. ഈ ലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും വെറുക്കപ്പെട്ട അള്ളാഹുവിനെ ഏറ്റവും നികൃഷ്ടരാകുന്ന ആളുകളായിരിക്കും ആ സമയത്തുണ്ടാവുക. ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട ആളുകളായി. കാരണം എന്താ, അതുകൊണ്ടാണല്ലോ ഏറ്റവും ശിറാറുൽ ഖൽഖ് എന്ന് പ്രവാചകൻ പറഞ്ഞത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി തങ്ങളടക്കമുള്ള ഉലമാക്കൾ പറഞ്ഞു, അവർ ഈ ലോകം കണ്ട ഏറ്റവും വലിയ തെമ്മാടികളായിരിക്കും, ഏറ്റവും മോശപ്പെട്ടവരായിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കൊണ്ട് ഖിയാമത്ത് നാൾ സംഭവിപ്പിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, നടക്കാൻ പോകുന്ന സംഭവമല്ലേ. ഇന്നിപ്പോ പഴയകാല ശാസ്ത്രം വരെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടാവൂല. ഇന്നിപ്പോ ശാസ്ത്രം അംഗീകരിച്ചു, ഈ സൂര്യനും ഈ ചന്ദ്രനും ഈ നക്ഷത്ര ഗോണങ്ങൾക്കും ഒക്കെ ഒരവസാനമുണ്ട് എന്ന് എല്ലാവരും അംഗീകരിച്ചു. ആർക്കും അംഗീകരിക്കാതിരിക്കാൻ പറ്റൂല. فرشناها فنعم الماهدون. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, ഈ ഭൂമിയെ, ഈ ആകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നക്ഷത്രങ്ങളെ, ഗോളങ്ങളെയൊക്കെ അള്ളാഹു ഇങ്ങനെ വിശാലമാക്കി തന്നിരിക്കുകയാണ്, അതിനൊക്കെ വിശാലമാക്കുകയാണ്. ഇന്നും ഓരോ ഗ്രഹങ്ങളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക, കണ്ടുപിടിച്ച് തീർന്നിട്ടില്ല. വിശാലമാക്കിക്കൊണ്ടിരിക്കുന്നു ഈ ആകാശത്തെയും അതിനോടനുബന്ധമാകുന്ന വസ്തുതകളെയും എല്ലാം എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ഇതെല്ലാം നശിക്കാൻ പോകുന്നു, നമ്മൾ കാണുന്ന നമ്മുടെ കൺമുന്നിലുള്ളതും കാണാത്തതുമാകുന്ന എല്ലാ വസ്തുക്കളും നശിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുമെന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ അവസ്ഥയെ പറ്റി ഒന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. നമ്മളിന്നെല്ലാം ഉണ്ടാക്കുവാനുമുള്ള പരിശ്രമത്തിന്റെ അവസ്ഥയിലാണ് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കുക. ഇതൊക്കെ ഇല്ലാതാകുന്ന ഒരു ഘട്ടം, ആ ഒരു ഘട്ടത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു എന്തായിരിക്കും അവരവസ്ഥ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ആണ് ചോദിച്ചത് എന്ന് ഹദീസിൽ കാണാം. യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലിനോട് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് നബി തങ്ങള് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സ്വർഗത്തെ കുറിച്ചുകൊണ്ടും കത്തിച്ചൊലിക്കുന്നതാകുന്ന നരകത്തെ കുറിച്ചുകൊണ്ടും ഈ ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളും നശിക്കുന്നതിനെ കുറിച്ചുകൊണ്ടും ഖിയാമത്തിനെ കുറിച്ചുകൊണ്ടും റസൂൽ അനുയായികളോട് വാചാലനാവുമ്പോ ഒരു അനുയായി എണീറ്റ് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് നബിയേ നബിയേ മാ ആയതു തുലു ശംസി യാ ഹബീബല്ലാഹ്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതാകുന്ന ദിവസത്തിൽ ആ ദിവസത്തിൽ സൂര്യൻ എത്രത്തോളമാണ് ഉദിക്കുക നബിയേ, സൂര്യൻ എത്രത്തോളം ഉദിക്കും നബിയേ, അതിന്റെ നീളം എത്രയാണ്, അതിന്റെ ദൈർഘ്യം എത്രയാണ്. ഹബീബായ നബി തങ്ങൾ പറയുകയാ, തതൂലു തിൽക ലൈലത്ത ഖദറ ലൈലത്തൈ, സൂര്യന്റെ ഉദയത്തെ കുറിച്ച്
അതിന്റെ അസ്തമയത്തെ കുറിച്ച് സാബാ നിങ്ങൾക്ക് നാം അറിയിച്ചു തരട്ടെയോ? ഖിയാമത്തുനാള് സംഭവിക്കുന്നതിന് മുമ്പ് അതിന്റെ തലേ ദിവസത്തെ രാവിലെ രണ്ട് രാത്രിയുടെ അളവെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്നത്തെ രാവിലെ നമുക്ക് ഉത്തരവാദിത്തമാണ് തോന്നുന്നതെങ്കിൽ ഖിയാമത്തുനാളിന്റെ രാവിലെ അത് രണ്ട് രാത്രിയുടെ ദൈർഘ്യതയുണ്ടാകുമെന്നും നബിയുനാ റസൂലുള്ളാഹി. തഫൂലു തിൽക ലൈല ഖദറ ലൈലതൈ രാത്രി അതിന്റെ തലേ ദിവസത്തിനാകുന്ന അവസ്ഥ അറിയണ സാബാ രണ്ട് രാത്രിയുടെ അളവാണ് അതിനുള്ളതെന്ന് നബിയുനാ റസൂലുള്ളാഹി. നാളിന്റെ തലേ ദിവസത്തെ രാവ് ആര് പറയുന്നു? അഷറഫുൽഖൽക്ക് സയ്യിദുനാ റസൂലുള്ളാഹി. സൂര്യൻ എവിടെ നിന്ന് ഉദിക്കും? പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. അപ്പൊ ആ രാത്രിയുടെ അടയാളം എന്താണെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു ആ രാത്രി എന്തായിരിക്കും? പടിഞ്ഞാറ് ഉദിക്കുന്ന സൂര്യൻ ഉദിക്കുന്നത് രാത്രി രണ്ട് രാത്രിയുടെ ദൈർഘ്യതയെത്തും. രണ്ട് രാത്രിയുടെ ദൈർഘ്യതയായിരിക്കും അതിനുണ്ടാവുക, സമയമായിരിക്കും ഉണ്ടാകുക. അപ്പൊ മനസ്സിലായിക്കണം എന്താ സംഭവം. യാമന്നാളാണ്, ആരും ആത്മഹത്യ ചെയ്യാനൊന്നും ഒരു കണ്ട, അത് മനസ്സിലാക്കിക്കൊള്ളുക. അന്നായിരിക്കും യാമന്നാളുണ്ടാവുക. അള്ളാഹു വിപത്തുകളിൽ അല്ലാഹു നമ്മയും നമ്മുടെ ലോക മുസ്ലിമീങ്ങളെയും അല്ലാഹു സലാമത്താക്കുമാറാവട്ടെ. അല്ലാഹു സലാമത്താക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞില്ലയോ, ലാ തദഉ ഫിത്നത ലാ തദഉ ഫിത്നത ഖബ്ല അൽഖിയാമ ലാ തദഉ ബൈത മുസ്ലിമിൻ ഒരു മുസ്ലിമിന്റെ വീട് പോലും ഉപേക്ഷിക്കാത്ത നിലയ്ക്ക് ഒരു ഫിത്ന കടന്നു വരുമേ, ഒരു ഫിത്ന ഉണ്ടാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അമേരിക്കയുടെ നേതൃപടവും അലങ്കരിക്കുന്ന വ്യക്തിയെ കുറിച്ച് അറിയുമോ സഹോദര? അറിയുമോ എന്ന് പ്രിയപ്പെട്ട ഉമ്മമാരെ അറിയുമോ? ഈ ലോകം മുഴുവനും തന്നെ കാൽ കീഴിലാക്കി വെച്ചുകൊണ്ട് അമേരിക്കയുടെ നേതൃപടവും അലങ്കരിച്ചുകൊണ്ട് പ്രസിഡന്റ് പദവിയിലേക്ക് ഇന്നലെ കയറി പറ്റിയ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ അറിയണേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, നിന്റെ മനസ്സിൽ നിനക്കുണ്ടാവണേ, അദ്ദേഹം സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഈ ലോകത്തോട് പറഞ്ഞത് ഒരു മുസ്ലിമിനെയും ഞാൻ വെറുതെ വിടുന്നില്ല, ഒരു മുസ്ലിമിനെ ഞാൻ വെറുതെ വിടൂല, ഒരു മുസ്ലിമിനെ ഞാൻ വെറുതെ വിടൂല. ആരെങ്കിലും അങ്ങനെ പറയുന്ന പറയൂ, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോ സ്ഥാനം അർത്ഥിക്കുന്ന സമയത്ത് ഒരാളും അങ്ങനെ പറയൂല. കാരണം എന്താ? എല്ലാവരും ഇളക്കി നിർത്താനേ ശ്രമിക്കുക. ഒരു മതത്തെയും വിദ്വേഷം പുലർത്തുന്ന പുലർത്തുന്ന ഒരു വർത്തമാനാരും പറയൂല. ആ സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞത് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് ഒരു വിദേശിയോ ഒരു സ്വദേശിയോ മുസ്ലിമാകുന്ന വ്യക്തികളെയോ ഞാൻ വെച്ച് പുലർത്തുകയില്ല. അധികാരത്തിന്റെ കസേരയിലേക്ക് കയറ്റിയാൽ ഒരു മുസ്ലിമാരെ ജീവനോട് ഈ ഭൂമുഖത്ത് ഞാൻ വെച്ചേക്കുകയില്ല എന്ന്, അമേരിക്കയിൽ ജീവനോട് ഞാൻ വെച്ചേക്കുകയില്ല എന്ന് ശക്തിയുക്തം പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഇന്ന് അമേരിക്കയുടെ ചെങ്കോല് പിടിച്ചതെങ്കിൽ അല്ലാഹു റസൂൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ഒരു ഒഴിവാകുകയില്ല, ഒരു ഫിത്നയും ഒഴിവാകുകയില്ല, ഒരു ഫിത്ന ഈ ലോകത്തിന് സമൂലമായി കടന്നു വരുമേ, ഈ ലോകത്തിലുള്ള സമസ്ത മേഖലകളിലും അടിച്ചു വീശുമേ അടിച്ചു വീശുമേ, അത് ഉപേക്ഷിക്കുകയില്ല. പൈത മുസ്ലിമൻ ഒരു മുസ്ലിമിന്റെ വീട് പോലും ആ ഫിത്ന കടന്നു വരാതെ ഉണ്ടാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.